ഇനി ഒത്തിരി കാര്യങ്ങൾ മനസ്സിൽ ചിന്തിച്ച് ഇതിനെല്ലാം ഉത്തരം എപ്പോഴാണ് മുത്രപ്പെടുത്ത പറയാൻ പോകുന്നത്? ഇതൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പം വാസ്തവത്തിൽ നമ്മളെ കേൾക്കേണ്ടതും കാണുന്നതുമായ അല്ലെങ്കിൽ മനസ്സിലാക്കേണ്ട കാര്യം മനസ്സിലാക്കാതെ പോകും. അതുകൊണ്ട് എൻ്റെ ഒരു നിങ്ങളുടേതായ ഒരു റിക്വസ്റ്റ്, ദയവ് ചെയ്ത് നിങ്ങളുടെ മനസ്സിനെയും വികാരങ്ങളെയും നിർബന്ധിച്ച് ഞാൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കുക, കണ്ണുകൊണ്ട് ഹൃദയം കൊണ്ട് ശ്രദ്ധിക്കുക, ചെവി കൊണ്ട് കേൾക്കുക, നോക്കുക മാത്രമല്ല നിങ്ങളുടെ മനസ്സുകൊണ്ട്. ഞാൻ പോകുന്നിടത്തെല്ലാം മരിച്ചവരെ ഉയർപ്പിച്ചതാണ്, രോഗികളെ സൗഖ്യമാക്കിയതാണ്, ഞാൻ ഇത്ര സഭകൾ സ്ഥാപിച്ചതാണ്, കോടാനുകൂടി സ്വത്തുണ്ടായിരുന്ന എൻ്റെ പിതാവിൻ്റെ വീട് ഇട്ടച്ച് എല്ലാം ഇട്ടച്ച് പോയതാണ്, എൻ്റെ സ്വന്തം ഭാര്യ വിശ്വാസനൃത്തം എന്നെ ഇട്ടച്ച് പോയതാണ്, ഞാൻ എല്ലാം ഛേദമെന്ന് എണ്ണി എന്നെപ്പോലെ മനുഷ്യനെ കാണാൻ ഒക്കത്തില്ല. ഗമാലിയലിൻ്റെ യൂണിവേഴ്സിറ്റി പഠിച്ച് ഇത്ര PhD എടുത്ത മനുഷ്യനാണ് ഞാൻ. അവിടെ വർക്ക് ചെയ്യുന്ന ഡോക്ടർമാർക്ക് നഴ്സുമാർക്ക് കൊടുക്കുന്ന ശമ്പളം എന്ന് പറയുന്നത് 50% ബ്ലാക്ക് പണി, 50% വൈറ്റ് പണം. രണ്ട് കാര്യം സംഭവിച്ചു. ഡൽഹി വന്നപ്പോൾ നമ്മുടെ ഡൽഹി അതിരി ഭദ്രാസനത്തിൽ ആർച്ച് ഡയസിൽ നിന്ന് ഒരു വലിയ എമൗണ്ട് അവരെ കണ്ടുപിടിച്ചു ഭദ്രാസനത്തിൽ. അതുപോലെ തന്നെ തിരുവല്ലായിലും അവർ രണ്ട് ഇത്രയും 10-60 സ്ഥലങ്ങളിൽ പോയിട്ട് ഈ രണ്ട് സ്ഥലങ്ങളിലാണ് അവർ ഈ ക്യാഷ് കണ്ടുപിടിച്ചിരിക്കുന്നത്. അതും കണ്ടുപിടിച്ചിരിക്കുന്നത് പുള്ളിയുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും എന്നല്ല, നമ്മുടെ തിരുസഭയുടെ ആസ്ഥാനത്ത് തന്നെ കണ്ടുപിടിച്ചിരിക്കുന്നത്. ഇത് 10-400 സഭകൾ ഞങ്ങളുടെ അക്കൗണ്ട്സ് നിങ്ങൾ ഫ്രീസ് ചെയ്തു, ഞങ്ങൾക്ക് സഹോദരം കൊടുക്കാൻ പൈസയില്ല, 10-70,000 കുഞ്ഞുങ്ങളെ പരിപാലിക്കണം, ഞങ്ങൾക്ക് പൈസയില്ല, ഇവിടെ തെരുവിൽ അലഞ്ഞിടക്കുന്ന 10,000 കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്നു, ഞങ്ങൾക്ക് പൈസയില്ല, ഞങ്ങളുടെ സഭകളൊന്നും പിരിക്കുന്ന ഈ പൈസ ഞങ്ങൾ ഇതുണ്ടാക്കി ക്യാഷായിട്ട് ഞങ്ങൾ സൂക്ഷിക്കുക, ചിലവഴിക്കാൻ വേണ്ടി അടുത്ത 3 മാസം കൊണ്ട് ചിലവഴിക്കുന്ന പണമായത്. ഇനിയും ഇത് ബാങ്കിൽ കൊണ്ടിട്ടാൽ 30% ടാക്സ് ഇമ്മീഡിയറ്റ്ലി അടിക്കും, അത്രയും പൈസ അതുകൊണ്ട് മനഃപൂർവ്വമായിട്ട് ഞങ്ങൾ ചെയ്തതാണിത് എന്ന് അവർ പുള്ളി എഴുതി കൊടുത്തു, ഒപ്പിട്ട് കൊടുത്തു. ദൈവത്തിൻ്റെ വചനം പറയുന്നത് വാക്യം, നിങ്ങളെ തന്നെയും തിരുസഭയെയും നിങ്ങൾ സൂക്ഷിക്കുക. നിങ്ങളെ തന്നെ എന്ന് പറഞ്ഞ അർത്ഥം എന്തുവാ? നമസ്കാരം. ഇപ്പോൾ പ്രേക്ഷകർ കേട്ടത് ഇന്നലെ KP യോഹന്നാൻ എന്ന ബിലീവേഴ്സ് ചർച്ചിൻ്റെ അധിപൻ, ഏതാണ്ട് 160 വരുന്ന സഭയിലെ പ്രമുഖരായ വൈദികർക്കും അൽമായ നേതാക്കൾക്കും സഭയുടെ മെത്രാന്മാർക്കും കൊടുത്ത ഒരു ക്ലാസ്സാണ്, അല്ലെങ്കിൽ വിശദീകരണത്തിലെ ചില ഭാഗങ്ങളാണ്. ഇന്നലെ വൈകുന്നേരം 6 മുതൽ 7:30 വരെ, ഏതാണ്ട് 1.5 മണിക്കൂർ നേരം വിശദമായ ഒരു വിശദീകരണം KP യോഹന്നാൻ തിരഞ്ഞെടുക്കപ്പെട്ട സഭാപ്രതിനിധികൾക്ക് കൊടുത്തിരുന്നു. ആ മുഴുവൻ വിഷ്വൽസും ഞങ്ങളുടെ കയ്യിലുണ്ട്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട 1-2 ഭാഗങ്ങൾ മാത്രമാണ് ഇപ്പോൾ പ്രേക്ഷകരെ കേൾപ്പിച്ചത്. മറുനാടൻ TVയിൽ കുറച്ചുകൂടി വിശദമായ ഒരു 10-12 മിനിറ്റോളം ഞങ്ങൾ ഇന്ന് രാവിലെ തന്നെ കൊടുത്തിരുന്നു. ഇത് ഞങ്ങൾക്ക് എങ്ങനെ കിട്ടി എന്നുള്ള സംശയം പ്രേക്ഷകർക്കുണ്ടാവാം. കാരണം ഞങ്ങൾ സഭയിലെ പ്രമാണിയോ അല്ലെങ്കിൽ വിശ്വാസിയോ ഞങ്ങൾ ആരും ആ സഭാംഗമല്ല. മാത്രമല്ല അതിൽ എല്ലാ സഭാംഗങ്ങൾക്കും അവസരവും ഉണ്ടായിരുന്നില്ല. ഇന്നലെ രാവിലെ സഭയിലെ ഒരു വൈദികൻ ഞങ്ങളുടെ ഒരു പ്രതിനിധിയെ ബന്ധപ്പെടുന്നു, എന്നിട്ട് പറയുന്നു വൈകുന്നേരം മെത്രാപ്പോലീത്ത ലൈവിൽ വരുന്നുണ്ട് സൂം മീറ്റിങ്ങിൽ, നിങ്ങൾക്ക് വേണമെങ്കിൽ പങ്കെടുക്കാമെന്ന്. ആ വൈദികൻ എന്തിനാണ് ഇത് ഞങ്ങൾക്ക് തന്നത് എന്ന് വ്യക്തമല്ല. പക്ഷേ രണ്ട് കാര്യങ്ങൾ ഞാൻ ആദ്യം ആലോചിച്ചു, അല്ല എന്തിനാണ് ആ വൈദികൻ ഞങ്ങൾക്ക് തന്നത്? ബോധപൂർവം ഞങ്ങളെ ഇൻവൈറ്റ് ചെയ്ത് അവരുടെ നിഷ്പക്ഷത ബോധ്യപ്പെടുത്താൻ നൽകിയതാണോ, അതോ സഭയിലെ ആഭ്യന്തര പ്രശ്നത്തിൻ്റെ ഭാഗമായി അദ്ദേഹം പറയുന്നതൊക്കെ ഞങ്ങൾ എടുത്തോട്ടെ എന്ന് കരുതി സഭയിലെ തന്നെ ഏതെങ്കിലും ഒരു വിമതനായ ആൾ നൽകിയതാണോ എന്നറിയില്ല. ആ വൈദികൻ വിമത ഭാഗത്താണോ അതോ മെത്രാപ്പോലീത്തയുടെ ഭാഗത്താണോ എന്ന് വ്യക്തമല്ല. പിന്നെ രണ്ടാമത് ഞാൻ അന്വേഷിച്ചത് നിയമപരമായി ഈ സൂം മീറ്റിങ്ങിൽ നമ്മൾ പങ്കെടുക്കുന്നതിൽ എന്തെങ്കിലും പിശകുണ്ടോ എന്നതാണ്. കാരണം ഈ ഹാക്ക് ചെയ്തൊക്കെ പങ്കെടുക്കുന്നത് നിയമപരമായ വിഷയമാണ്. നമ്മൾ അന്വേഷിച്ചു, ഇത് നമുക്ക് ഔദ്യോഗികമായി ഒരു ID തന്നതാണ്, എന്തുദ്ദേശത്തിലാണെങ്കിലും ആ ID ഉപയോഗിച്ചാണ് നമ്മൾ കയറുന്നത്, നമ്മളത് ബോധപൂർവം ഹാക്ക് ചെയ്തു അല്ല. അപ്പോൾ അതുകൊണ്ട് നിയമപരമായി ഒരു കുഴപ്പവുമില്ല. എന്തായാലും ഞങ്ങളുടെ ഒരു പ്രതിനിധി ഈ യോഗത്തിൽ കയറി, ഈ യോഗത്തിലിരുന്നു. ആദ്യം തന്നെ ഇതിന് വിശദീകരണവുമായി, അതെങ്ങനെയാണ് യോഗമെന്ന് പറയുന്നതിന് വേണ്ടി ഒരു വൈദികനെത്തിയിരുന്നു. അദ്ദേഹം ഒരു കാര്യം ആവശ്യപ്പെട്ടു, 150-160 പേരുണ്ട്, ചിലരൊന്നും വീഡിയോ കാണിക്കുന്നില്ല, വീഡിയോ കാണിക്കാതെയാണ് ഇരിക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾ ആരാണെന്നറിയണം, വീഡിയോ കാണിക്കുന്നു. ഞങ്ങളുടെ ലേഖകൻ വീഡിയോ കാണിക്കാതായിരുന്നു ഇരുന്നത്.
പിന്നെ വീഡിയോ കാണിക്കാത്തവരെ മുമ്പോട്ട് പോകാൻ അനുവദിക്കുകയില്ല എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളുടെ ലേഖകൻ മുഖം കാണിച്ചു. ഏറ്റവും രസകരമായ കാര്യം, ചില ഹിന്ദു ഐ ഡികളിലും മുസ്ലിം ഐ ഡികളിലും ഒക്കെ ഇതിൻ്റെ അകത്ത് ആൾ കയറാൻ ശ്രമിച്ചു എന്നാണ്, അവരൊക്കെ ഒഴിവാക്കി വിട്ടു. എന്തായാലും ഞങ്ങളുടെ ലേഖകൻ അവിടെയും സത്യസന്ധത കാണിച്ചു, മുഖം കാണിച്ചു തന്നെ ഇരുന്നു. ഞങ്ങളോടാരും ആരാണെന്നോ എന്താണെന്നോ എന്തിനാണെന്നോ ചോദിച്ചില്ല. അങ്ങനെ ഈ ഒന്നര മണിക്കൂർ നീണ്ട ഒടുവിൽ മെത്രാപ്പോലീത്തായുടെ അധ്യക്ഷതയിൽ എല്ലാവരെയും എഴുന്നേൽപ്പിച്ച് നിർത്തി നടത്തിയ പ്രാർത്ഥനയിൽ വരെ പങ്കെടുത്ത് അതെല്ലാം റെക്കോർഡ് ചെയ്തിട്ടാണ് ഞങ്ങൾ പോരുന്നത്. അതിലെ ചില വിഷ്വൽസാണ് ഞാൻ പ്രേക്ഷകരെ മുമ്പേ കാണിച്ചത്. എന്നെ അത്ഭുതപ്പെടുത്തിയ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, അദ്ദേഹം ഇപ്പോഴും ഒരു രക്തസാക്ഷിയാവാൻ ശ്രമിക്കുന്നു. അദ്ദേഹം പറയുന്ന 6 മാസമായി മോദി സർക്കാർ തന്നെ വേട്ടയാടുന്നു, പക്ഷെ തനിക്ക് മോദി സർക്കാരിനോടൊരു പരാതിയുമില്ല. തന്നെ ഇൻകണ്ട സുവിശേഷ പ്രവർത്തകരെ മുഴുവൻ വേട്ടയാടുകയാണ്, സുവിശേഷ പ്രവർത്തനം ചെയ്യുന്നു എന്നത് മാത്രമാണ് പ്രശ്നം എന്ന് പറഞ്ഞ് ഇൻകം ടാക്സിനെ ബോധപൂർവ്വം കുറ്റപ്പെടുത്തിയിട്ട് അദ്ദേഹം കണ്ടെത്തുന്ന ന്യായം, പണം അവിടെ നിന്ന് പിടിച്ചു എന്നത് അദ്ദേഹം തന്നെ തുറന്നു സമ്മതിക്കാൻ, ഡൽഹിയിൽ നിന്ന് പണം പിടിച്ചു, തിരുവയിൽ നിന്ന് പണം പിടിച്ചു, ഇത് അദ്ദേഹം തുറന്നു സമ്മതിക്കുന്നു. ഇതെല്ലാം സഭയ്ക്ക് വേണ്ടിയാണ്, ഇതിനുത്തരവാദിയായ വൈദികനെ തനിക്ക് വിശ്വാസമാണ്, ഇതൊക്കെ പറയുകയാണ്. എന്നിട്ട് അദ്ദേഹം ന്യായീകരിക്കുകയാണ്. അദ്ദേഹം പറയുന്നു, 6 മാസമായി ഞങ്ങളുടെ അക്കൗണ്ടുകളെല്ലാം മരവിപ്പിച്ചിരിക്കുന്നു, അപ്പോൾ പിന്നെ ഞങ്ങൾ എങ്ങനെ മുൻപോട്ട് പോകും, ഞങ്ങളെങ്ങനെ പാവങ്ങളുടെ വിശപ്പകറ്റും, ഞങ്ങളെങ്ങനെ ഭക്ഷണം കൊടുക്കും, ഞങ്ങളെങ്ങനെ സഭ നടത്തും. അതുകൊണ്ടാണ് ഞങ്ങൾ പണം സൂക്ഷിച്ചതെന്ന് ഓർക്കുക. ഡൽഹി ആസ്ഥാനത്ത് നിന്ന് പിടിച്ചത് 3 കോടി രൂപ, തിരുവല്ലയിൽ ഒരു ഡിക്കിയിൽ നിന്ന് പിടിച്ചത് 55 ലക്ഷം രൂപ, തിരുവല്ലയിലെ ഒരു രഹസ്യ അറിയിൽ നിന്ന് പിടിച്ചത് 7 കോടി രൂപ, അതാണ്ട് 14.5 കോടി രൂപയും കാഷായി പിടിച്ചത്, നിരോധിത നോട്ടുകൾ 2 കോടി ഉൾപ്പെടെ പിടിച്ചത് പാവങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാൻ വെച്ചതാ? വിശ്വസിക്കാൻ പ്രയാസം. നിങ്ങൾ പാവങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാൻ വെക്കുന്നുണ്ടെങ്കിൽ അതൊന്നും ആരും ഒന്നും തടസ്സപ്പെടുത്തത്തില്ല. സുഹൃത്തെ, നിങ്ങളുടെ സഭയ്ക്ക് ഇഷ്ടംപോലെ അച്ഛന്മാരുണ്ടല്ലോ, സംവിധാനങ്ങളുണ്ടല്ലോ. നിങ്ങളുടെ സഭയോടത്ത് 50 പേർക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ടെങ്കിൽ ആ 50 പേരുടെ ഭക്ഷണത്തിനുള്ള പണം അവിടെ വെച്ചാൽ മതി. ഇതൊക്കെ ഈ സഭാസ്ഥാനത്തെ സിനഡിൻ്റെ രഹസ്യ അറയിൽ വെക്കുന്നു. അല്ലെങ്കിൽ കാർ ഉടമയറിയാതെ അയാളുടെ കാർ വാങ്ങി അതിൻ്റെ അകത്ത് അതിൻ്റെ ഡിക്കിയിൽ പമ്മി വയ്ക്കുന്നു. ഇതൊക്കെ നിയമവിരുദ്ധമാണ്. നിങ്ങൾ നിയമവിരുദ്ധമായ പ്രവൃത്തി ചെയ്യുകയും അത് നിയമവിരുദ്ധമാണ് എന്ന് സമ്മതിച്ചിട്ട് ഇരയാകാൻ ശ്രമിക്കുകയും ചെയ്തതിൽ അർത്ഥമൊന്നുമില്ല. നമ്മുടെ രാജ്യത്ത് നിയമപരമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയ്ക്കും ഒരിക്കലും തടസ്സമില്ല. ഇന്ത്യൻ ഭരണഘടനയാണ് സംരക്ഷിക്കുന്നത്. എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറും ഇൻകം ടാക്സും അടക്കമുള്ള വകുപ്പുകൾ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിനെതിരെയോ വ്യക്തിക്കെതിരെയോ, പ്രത്യേകിച്ച് ഇത്തരം സ്ഥാപനം, ഞാൻ പറഞ്ഞത് പോലീസിനും CBIക്കൊക്കെ വേണമെങ്കിൽ കേസെടുക്കാം അവരുടെ സ്വാധീനത്തിന് വഴി, പക്ഷേ ED അല്ലെങ്കിൽ ഇന്ന് ഇൻകം ടാക്സും അടക്കമുള്ളവർക്ക് തെളിവില്ലാതെ കേസെടുക്കാൻ കഴിയില്ല. നിങ്ങൾ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് നിങ്ങൾക്ക് കള്ളപ്പണമുണ്ട് എന്ന് പറഞ്ഞ് കേസെടുക്കണമെങ്കിൽ കൃത്യമായ തെളിവ് വേണം. തെളിവില്ലാതെ നിങ്ങൾ കേസെടുത്താൽ കോടതിയുണ്ട്. നിങ്ങൾ കോടതിയിൽ ചെന്നാൽ നിങ്ങളുടെ നീതിബോധം അവർ വ്യക്തമാക്കി തരും. നിങ്ങൾ മറുനാടനെതിരെ റാന്നിയിലെ ഒരു സാധാ മജിസ്ട്രേറ്റ് കോടതിയിൽ പരാതി കൊടുത്തിട്ട് വാദിക്കാൻ വേണ്ടി അഭിഭാഷകൻ ഹൈക്കോടതിയിൽ നിന്നും BMW കാറിലെത്തി, അപ്പോൾ നിങ്ങൾക്ക് കാശില്ലാഞ്ഞിട്ടല്ല, ഇഷ്ടംപോലെ കാശുണ്ട്. നിങ്ങൾക്ക് കോളേജുണ്ട് ഇല്ലേ, എഞ്ചിനീയറിംഗ് കോളേജ്, മെഡിക്കൽ കോളേജ്, ഇതിൻ്റെയൊക്കെ വരുമാനം എവിടെ? ഈ വരുമാനമൊക്കെ നിങ്ങൾക്ക് നിയമപരമായി കിട്ടുന്നതാണെങ്കിൽ നിങ്ങളിപ്പോൾ ഈ പറയുന്ന നിങ്ങളുടെ മുഴുവൻ അക്കൗണ്ടുകളും മരവിപ്പിച്ചു എന്ന് പറയും. അപ്പോൾ പിന്നെ നിങ്ങൾ വരും മെഡിക്കൽ കോളേജിലെ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുന്നത് എങ്ങനെയാണ്? നിങ്ങളെങ്ങനെയാണ് വൈദികർക്ക് ശമ്പളം കൊടുക്കുന്നത്? നിങ്ങളെങ്ങനെയാണ് എഞ്ചിനീയറിംഗ് കോളേജ് നടത്തുന്നത്? ഇതിനൊക്കെ പ്രത്യേക സംവിധാനങ്ങളുണ്ട്, വരുമാനമുണ്ട്. നിങ്ങളുടെ ഏതെങ്കിലും അക്കൗണ്ട് മരവിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ക്രമവിരുദ്ധമായ ഇടപാടുകൾ നടന്നു എന്ന് തന്നെയാണ്. മാത്രമല്ല, 6 മാസമായി നിങ്ങളുടെ അക്കൗണ്ടുകൾ മരവിപ്പിക്കുകയും ഇൻകം ടാക്സ് ഉപദ്രവിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ എന്ത് ധൈര്യത്തിലാണ് ഈ കള്ളപ്പണം അവിടെ സൂക്ഷിച്ചു വെച്ചത്? നിങ്ങളോർത്ത് ഇൻകം ടാക്സ് വെറും പൊട്ടന്മാരാണെന്ന്, നിങ്ങളുടെ വാദം തെറ്റാണ് എന്നതിന് ഏറ്റവും വലിയ തെളിവാണ്. 6 മാസമായി ഇൻകം ടാക്സ് നിങ്ങളെ നിരീക്ഷിക്കും, നിങ്ങൾക്കറിയാം. നിങ്ങളുടെ അക്കൗണ്ട് മരവിപ്പിച്ചിട്ട് നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാക്കി നിങ്ങൾക്കറിയാം. പിന്നെ നിങ്ങളെ ആരെങ്കിലും രഹസ്യമായി പണം സൂക്ഷിക്കുമോ? അത് തന്നെ അർത്ഥമില്ലാത്തതല്ലേ? നമ്മൾ സുരക്ഷിതരാണ് എന്ന് കഴിയുന്നിടത്താണ് നമ്മൾ തട്ടിപ്പ് നടത്തുന്നത്. നമ്മുടെ മേൽ കണ്ണുണ്ട് എന്ന് കരുതുന്നവർ തട്ടിപ്പ് നടത്തത്തില്ല. അതെല്ലാ കാലത്തും അങ്ങനെ തന്നെയാണ്. ഒരു കാരണവശാൽ ഞാനൊക്കെ ജീവിതത്തിൽ എന്ത് കാര്യം ചെയ്ത് ഒരു സ്റ്റെപ്പ് എടുത്ത് വയ്ക്കുമ്പോൾ വലതേക്കാലം അവിടെ വെക്കാൻ പറ്റുമോ എന്ന് അന്വേഷിച്ചിട്ട് ചെയ്യുന്നത്. കാരണം എന്നെ ചുറ്റും കണ്ണുകളോടുകൂടി കഴുകൻ കണ്ണുകളോടെ പലരും ഉണ്ടെന്നറിയും. ഇതുവരെ കള്ളത്തരങ്ങൾ പറയാനുള്ളത് ആർക്കും എനിക്കെതിരൊന്നും ആരോപിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പലപ്പോഴും പറയാറുണ്ട്, വിദേശത്തുനിന്ന് വരുമ്പോൾ ഒരു 3-ഓ 4-ഓ കുപ്പി കൊണ്ടുവന്നാൽ
ഞാൻ ഒരു കുപ്പി ആർക്കെങ്കിലും കൊടുത്തിട്ട് ബാക്കി വെക്കത്തുള്ളൂ, കാരണം നിയമപരമായിട്ട് മൂന്ന് കുപ്പി നമുക്ക് വീട്ടിൽ വെക്കാൻ പറ്റൂ, അല്ലെങ്കിൽ വ്യാജമദ്യം എന്ന് പറഞ്ഞ് പിടിച്ചോണ്ട് പോകാം. അത്ര കരുതലോടുകൂടിയാണ്. ഓരോ ദിവസവും നിയമം എടുത്ത് വായിക്കുക, എത്ര രൂപ നമുക്ക് കാശായിട്ട് വെക്കാം, എത്ര രൂപ നമുക്ക് ഒരു സമയം പിൻവലിക്കാം. ഒരു സാമ്പത്തിക ഇടപാടും ബാങ്കിലൂടെ അല്ലാതെ ചെയ്യത്തില്ലെന്ന് നിർബന്ധം പിടിക്കും. എന്തിനെന്നറിയാമോ? നമ്മുടെ മേൽ കണ്ണുകളുണ്ടെങ്കിൽ നമ്മൾ സൂക്ഷിക്കണം, കരുതലെടുക്കണം. നിങ്ങളുടെ മേൽ ഇൻകം ടാക്സിൻ്റെ കണ്ണുകളുണ്ടെന്ന് നിങ്ങൾക്കറിയാം. 6 മാസമായി അവർ നിങ്ങളെ വേട്ടയാടുകയാണ്. എന്നിട്ടും നിങ്ങൾ 15.5 കോടി രൂപ യാതൊരു കണക്കിൽപ്പെടാത്തതും നിങ്ങളുടെ കാറുകളിലും സ്ഥാപനങ്ങളിലും സൂക്ഷിച്ചു എന്ന് പറയുന്നിടത്ത് തന്നെ നിങ്ങളുടെ തട്ടിപ്പ് വ്യക്തമാവുകയാണ്. വേറൊരു നിവൃത്തിയില്ലാത്തത് കൊണ്ട് കുഞ്ഞുങ്ങൾക്ക് ചുമ്മാ പറയുന്നതാണ്, കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കേണ്ടത് വിദേശത്തു നിന്നും നിയമവിരുദ്ധമായി കടത്തിക്കൊണ്ടുവരുന്ന പണം കൊണ്ടല്ല. അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇനി മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ റെയ്ഡിന് ശേഷം സഭ ഔദ്യോഗികമായി പുറത്തിറക്കിയ പത്രക്കുറിപ്പിൽ ഇതിന് മുമ്പിങ്ങനെ സംഭവം ഉണ്ടെന്ന് പറയുന്നേയില്ല. അവർ വന്നു പരിശോധിച്ച് വിവരം എടുത്തുകൊണ്ട് പോയി. ഒരു കുഴപ്പമില്ല, 2 മാസം എടുക്കും കണക്ക് നോക്കാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ രണ്ടും തമ്മിൽ യോജിക്കുന്നില്ല. നിങ്ങൾ എന്തുകൊണ്ട് അങ്ങനെയാണെങ്കിലും അത് പറഞ്ഞില്ല. ഇതിനിടയിൽ മറ്റൊരു കൗതുകം കൂടിയുണ്ട്. അമേരിക്കയിലെ ഏത് ചാനൽ ഈ കെ പി യോഹന്നാനെ ബന്ധപ്പെട്ടു, ഈ സർക്കാരിനെതിരെ ചോദിച്ചു, മിണ്ടിയില്ല. എൻ്റെ പ്രധാനമന്ത്രി, എൻ്റെ രാജ്യം എന്ന് പറഞ്ഞു. ഭയപ്പെട്ടിട്ടില്ലേ? അത് അങ്ങനെയെങ്കിൽ നിങ്ങൾ എന്താ പറയാത്തത്? നിങ്ങളുടെ രാജ്യം നിങ്ങളുടെ പേടിയാണ്. കാരണം നിയമവിരുദ്ധമായി പ്രവൃത്തി ചെയ്യുന്നവർക്കും ഭയപ്പെടേണ്ടി വരും. നിങ്ങൾ എത്രയോ മാധ്യമപ്രവർത്തകർക്കും മാധ്യമ സ്ഥാപനങ്ങൾക്കും കൈക്കൂലിയായി കാശ് കൊടുത്തിരിക്കുന്നു. തിരുവനന്തപുരം പ്രസ് ക്ലബിനടക്കം എന്തിനാണ്? നിങ്ങൾ എന്തിനാണ് ഒരു ചാനലിൽ പണം നിക്ഷേപിച്ചത്? നിങ്ങൾ എന്തിനാണ് അഭിപ്രായമുള്ളവരെ വിലക്കെടുത്ത് നിശബ്ദരാക്കാൻ ശ്രമിക്കുന്നത്? അങ്ങനെ നിശബ്ദരാക്കാത്തവരെ വേട്ടയാടാൻ ശ്രമിക്കുന്നത്? ഇതൊക്കെ നിങ്ങളുടെ സ്വന്തം അനുഭവമാണ്. അതുകൊണ്ട് ഇത്തരം ന്യായീകരണങ്ങൾ കൊണ്ടൊന്നും അർത്ഥമില്ല. ഒടുവിൽ മെത്രാപ്പോലീത്ത പറഞ്ഞു വയ്ക്കുകയാണ്, ചില ചെന്നായ്ക്കൾ നുഴഞ്ഞു കയറിയിരിക്കുന്ന സഭയിൽ, അവർ ഈ കൂട്ടത്തിലും കാണും ഇപ്പോൾ ഈ സംസാരിക്കുന്ന ഒരു പക്ഷേ മറനാടനെയൊക്കെ ആവാം ഉദ്ദേശിച്ചത്, നുഴഞ്ഞു കയറിയിരിക്കുന്ന ചെന്നായ്ക്കളെക്കുറിച്ച്. അതെ, ചെന്നായ്ക്കൾ നുഴഞ്ഞു കയറിയത് തിരിച്ചറിയാൻ കഴിയാത്ത നിങ്ങൾ പരാജയമാണ്. ഞങ്ങളുടെ ഒരു ലേഖകൻ ഐഡൻറ്റിറ്റി പോലും വെളിപ്പെടുത്താതെ മുഖം കാണിച്ച് നിങ്ങളുടെ ചർച്ചയിൽ ഇരുന്നിട്ട് നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. അത്രമേൽ പരാജയമാണ് നിങ്ങളുടെ സംവിധാനം. നിങ്ങൾ ഇത്തരത്തിലുള്ള ഒരു നടപടിയുമായി മുൻപോട്ട് പോകുമ്പോൾ നിങ്ങൾ ആദ്യം വെരിഫൈ ചെയ്യേണ്ടത് ഈ യോഗത്തിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരും നിങ്ങളുടെ ആളുകളാണെന്നല്ലേ. പ്രിയപ്പെട്ട മിസ്റ്റർ കെ പി യോഹന്നാൻ, താങ്കൾ സ്വന്തമായി ഒരു സഭയുണ്ടാക്കി, ആ സഭയുടെ പരമാധികാരിയായി, താങ്കൾ വിശ്വാസികളെയും ദൈവജനത്തെയും ഒക്കെ ഉയർത്തിക്കൊണ്ടുപോകുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ താങ്കൾ ഈ രാജ്യത്താണ്, താങ്കളുടെ അതേ വാക്കുകളിൽ ഭയപ്പെടുകയല്ല, രാജാവിനെ ഭയപ്പെടുകയല്ല വേണ്ടത്, നേരെ മറിച്ച് രാജ്യത്തെ ആദരിക്കുകയാണ് ചെയ്യേണ്ടത്. താങ്കൾ പറഞ്ഞത് രാജാവിനെ ഭയപ്പെടുന്നു എന്നാണ്. വീടിൻ്റെ ഉള്ളറകളിൽ പോലും നിശബ്ദമായി പോലും പിറുപിറുക്കാൻ പാടില്ല രാജാവിനെതിരെ. അത് നിങ്ങളുടെ ധാരണയാണ്. രാജാവിനെതിരെ പ്രതികരിക്കുന്നതിനുള്ള അധികാരവും അവകാശവും ഈ നാട്ടിലുണ്ട്. ജനാധിപത്യ രാജ്യമാണ്. പക്ഷെ നിങ്ങൾ രാജ്യത്തിനെതിരെ പിറുപിറുക്കരുത്, രാജ്യത്തെ നിയമങ്ങൾക്കെതിരെ കച്ചകെട്ടിയിറങ്ങരുത്. നിങ്ങൾ നിയമവിരുദ്ധമായി വിദേശത്തു നിന്നും പണമെത്തിച്ചു. അത് നിങ്ങൾ പാവങ്ങൾക്ക് കൊടുക്കേണ്ടതിന് പകരം അവർക്ക് നക്കാപ്പിച്ച് വച്ച് നീട്ടിയിട്ട് നിങ്ങളുടെ സഭാസ്ഥാപനങ്ങൾ കെട്ടിപ്പിടുക്കി. നിങ്ങൾ ശതകോടികളുടെ ഭൂമി വാങ്ങിക്കൂട്ടി. നിങ്ങളുടെ മെത്രാന്മാരെയും മറ്റും നിങ്ങൾ കൃത്രിമമായി സൃഷ്ടിച്ചു. പലപ്പോഴും തൊഴിലില്ലാതെ നടന്ന പലരും നിങ്ങളുടെ സഭയുടെ മെത്രാന്മാരായി. അവർക്ക് നിങ്ങൾ ആഡംബര കാറുകളും സുഖജീവിതവും വാഗ്ദാനം ചെയ്തു. എല്ലാം ദാരിദ്ര്യത്തിൽ ജനിച്ച് ജീവിച്ച് മരണം വരിച്ച യേശുക്രിസ്തുവിൻ്റെ പേരിൽ. ഇപ്പോഴും നിങ്ങളുടെ വാക്കിൽ ദാരിദ്ര്യവും പട്ടിണിയും ഒക്കെയാണ്. പക്ഷേ നിങ്ങൾ ആഡംബരത്തിൻ്റെ പ്രതീകമായി, നിയമവിരുദ്ധതയുടെ പ്രതീകമായി നിങ്ങളൊരു ജനതയെ നയിക്കാൻ ശ്രമിക്കുന്നു. പണത്തിൻ്റെ തിന്നമെടുക്കൽ നിങ്ങളൊടുവിൽ നിയമത്തിൻ്റെ ചട്ടക്കൂടിനുള്ളിലായിരിക്കുന്നു. അതെ, ഏറ്റവും വലുത് രാജ്യമാണ് എന്ന് തിരിച്ചറിയുന്നവർ നിയമത്തിൻ്റെ ചട്ടക്കൂടിനെ ആദരിക്കാത്തവരൊക്കെ ഒരിക്കൽ നിയമത്തിൻ്റെ ചട്ടക്കൂടിലാവും. അതാണ് നിങ്ങൾ ചെയ്തത്. ഇത്തരത്തിലുള്ള ഒരു ന്യായീകരണവും നിങ്ങളെ രക്ഷിക്കാൻ പോകുന്നില്ല.